ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സോണിയാസ് കിച്ചൺ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചിക്കൻ തോരന്റെ റെസിപ്പിയുമായിട്ടാണ്. ആര്യനാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ തോരനാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനായിട്ട് രണ്ട് കോഴിയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ കട്ട് ചെയ്യുമ്പോന്ന് വെച്ചാല് ഇതുപോലെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഉള്ളിയൊക്കെ വഴറ്റാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു കറിയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ ആ ഒരു വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുകൊക്കെ പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് ഒരു ചെറിയ പീസ് ഇഞ്ചിയും 5 അല്ലിയോളം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു ചെറിയ ബ്രൗൺ കളർ ആയി കഴിയുമ്പം ചെറിയ ഉള്ളി 1/2 കപ്പ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടായിരുന്നു ഇട്ടിരുന്നത്. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. സവാള ഇപ്പോൾ 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കനം കുറച്ച് അരിഞ്ഞെടുത്താണ്. ഇപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഇപ്പം കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ 2 പച്ചമുളക് കീറിയതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം ഈ മസാലയുടെ. മസാലയൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം വലിയൊരു സ്പൂൺ ആയതുകൊണ്ടാണ്, 2 ടീസ്പൂൺ എന്നുള്ള അളവാണെങ്കിലും അത് ആ സ്പൂണിലായതുകൊണ്ടാണ് 1 തവണ ഇടുന്നത് കാണിക്കുന്നത്. 2 ടീസ്പൂണും ടേബിൾ സ്പൂണും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഇതിന് മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട് മുളക് പൊടിയൊക്കെ. ടീസ്പൂൺ എന്ന് പറയുന്നത് ചെറുതാണ്. നമ്മൾ 1 ടീസ്പൂൺ എന്ന് പറയുന്നത് 5 ml വരത്തുള്ളൂ. ആ സമയത്ത് 1 ടേബിൾ സ്പൂൺ എന്ന് പറയുകയാണെങ്കിൽ അത് 15 ml വരും. അപ്പം ഇതിന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഇത് വേവാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം 3/4 ഭാഗത്തോളം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളോട് ചേർക്കാനുണ്ട്. അപ്പം അതിനായിട്ട് ഞാനിവിടെ വേറൊരു പാൻ ചൂടാകാനായിട്ട് വെച്ചിരിക്കുകയാണ്. ആ ചൂടായ പാനിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് മറക്കരുത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മസാലപ്പൊടി കരിഞ്ഞു പോകും. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ പാനിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഈ മുളക് പൊടിയുടെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തേങ്ങ, കറിവേപ്പില, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ തിരുമ്മിയെടുക്കാം. തോരൻ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം അതിലെ മെയിൻ എന്ന് പറയുന്നത് തേങ്ങയാണ്. അപ്പം ഞാനിവിടെ 1 തേങ്ങയോളം എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയുടെ ഈ കൂട്ട് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ചിക്കൻ തോരനിൽ 1 ഡ്രോപ്പ് പോലും വേറെ വെള്ളം ചേർക്കുന്നില്ല. ആ ചിക്കനിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെയാണ് ചിക്കൻ. നമുക്കറിയാം എപ്പോഴും ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങാറുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം മാത്രമാണ് നമ്മൾ ഈ കറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ തേങ്ങയൊക്കെ കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കണം. എങ്കിലേ ആ ആദ്യം നമ്മൾ വെക്കുന്ന പാടെ ആ ആവി ഒന്ന് കയറി വരണം മുകളിൽ വരെ. അത് കഴിയുമ്പം വേണം തേങ്ങ ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിലേക്ക് 1 കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
തേങ്ങ ചേർത്ത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് നേരത്തോളം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ആ അരപ്പൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് പിടിച്ച് നന്നായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയായി കിട്ടും. ഇതാ അപ്പോൾ നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡിയായി. ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എങ്ങനെയുണ്ട് നമ്മുടെ കറി? സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ആ നാടൻ കോഴിയുടെ ആ നെയ്യും അത് ആ തേങ്ങാപ്പിരിക്കാതെ തുടങ്ങും, നല്ല എന്തോ ടേസ്റ്റ്. ചുമ്മാ അല്ലേ ചിക്കൻ തോരൻ ഇത്രയും ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നേ അല്ലേ? സൂപ്പർ ടേസ്റ്റാണ്.